ഹായ് ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പൊ നമുക്ക് ഇന്നൊരു ഫേസ് പാക്ക് ആണ് കേട്ടോ, ഇന്നൊരു അടിപൊളി ഫേസ് പാക്ക് ആണ് ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഫേസ് പാക്ക് എന്ന് പറയുന്നത് ഇതാണ്. കണ്ടോ, ഞാൻ ഇത് അപ്ലൈ ചെയ്യാൻ റെഡിയാക്കി വെച്ചിരിക്കുവാണ്. ഇനി നമുക്ക് ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യണം, അപ്ലൈ ചെയ്യണം. കണ്ണിൽ കുറച്ച് കൺമഷിയുടെ ബാലൻസ് ഒക്കെ ഇരിപ്പുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഈ ഫേസ് പാക്ക് ഇടാം. ഈ ഫേസ് പാക്ക് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് നിറം വെക്കാനും മുഖത്തുണ്ടാവുന്ന മുഖത്ത് നല്ല കേട്ടോ, ശരീരത്തെല്ലാം അപ്ലൈ ചെയ്യാം. എല്ലാ കറുത്ത പാടുകളും പിഗ്മെന്റേഷനും ഡ്രൈനെസ്സും കരിമങ്കല്യം പോലുള്ള പാടുകളും അല്ലെങ്കിൽ വസൂരി കലകളും മുഖക്കുരു പാടുകളും എല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ട് നന്നായിട്ട് നിറം വെക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ്. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ളത് നിങ്ങൾ ആദ്യം ഒന്ന് കണ്ടിട്ട് വരൂ. അപ്പോൾ അതേ കാലി ബൗൾ, എല്ലാ തവണത്തെയും പോലെ കാലി ബൗൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മഞ്ചിഷ്ടയാണ്. അപ്പോൾ മഞ്ചിഷ്ട ഞാൻ കാണിക്കാം എങ്ങനെയാണ് ഇരിക്കുന്നത്. മഞ്ചിഷ്ട ഒരുപാട് ഗുണങ്ങളുള്ളതാണ്, ഒരു മെഡിസിനാണ്, ആയുർവേദിക് മെഡിസിനാണ്. അപ്പോൾ അതെ, ഇതാണ് മഞ്ചിഷ്ട എന്ന് പറയുന്നത്. നമ്മുടെ ഒരു മണ്ണിൻ്റെയൊക്കെ ഒരു കളറാണ്, നമ്മുടെ ഒരു ബ്രിക്ക് റെഡ് ഇല്ലേ, നമ്മുടെ ഓടിൻ്റെയൊക്കെ ഓടിൻ്റെയൊക്കെ ഒരു കളറാണ് ഇതിന്. അപ്പോൾ ഈ മഞ്ചിഷ്ടയാണ് ഞാൻ ഇന്ന് എടുക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കേട്ടോ. അപ്പോൾ വേറൊരു കാര്യം കൂടെ പറയാം, ഇത് നമുക്ക് സെയിലുള്ളതാണ് ഈ മഞ്ചിഷ്ട. അപ്പോൾ നമ്മുടെ പാക്കറ്റ് ഇതാണ്, നമ്മുടെ മഞ്ചിഷ്ട നമ്മൾ സെയിൽ ചെയ്യുന്ന നമ്മുടെ മഞ്ചിഷ്ട. അത് 100 ഗ്രാമിൻ്റെ പാക്കറ്റാണ്, ഇത്രയും അളവിൽ കിട്ടും കേട്ടോ. കാര്യം ഇത് ഫൈൻ പൗഡറാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി അളവുണ്ടത്. ഇത് നമ്മളൊരു പാക്കറ്റൊക്കെ മേടിച്ചാൽ നമുക്ക് വളരെ കാലം ഉപയോഗിക്കാം, കുറേ കാലം ഉപയോഗിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സെയിലുള്ള മഞ്ചിഷ്ട സാഷേ എന്ന് പറയുന്ന 100 ഗ്രാമിൻ്റെ സാഷേ എന്ന് പറയുന്ന ഇതാണ്. അപ്പോൾ അത് ഞാൻ, എൻ്റെ പാത്രം എപ്പോഴും പഴയതായിരിക്കും, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഞാൻ എപ്പോഴും കണ്ടെയ്നറിലൊക്കെയാണ് സ്റ്റോർ ചെയ്യാറുള്ളത്. ഞാനത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വയ്ക്കാറാണ്. വെളിയിൽ വെച്ചിരുന്നാലും കുഴപ്പമൊന്നുമില്ല, ചീത്തയായൊന്നും പോകത്തില്ല. അപ്പോൾ അതെ, ഇതിൽ നിന്നും ഞാൻ ഒരു ടേബിൾ സ്പൂൺ, ഫേസിന് മാത്രമല്ലേ, അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മഞ്ചിഷ്ട എടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ മഞ്ചിഷ്ട എടുത്തിട്ടുണ്ട്. മഞ്ചിഷ്ടയും കൂടെ മാറ്റി വയ്ക്കാം. മഞ്ചിഷ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അകത്തോട്ട് കഴിക്കാനും പുറമേ സ്കിൻ വൈറ്റനിങ്ങിനൊക്കെ ഒരുപാട് യൂസ്ഫുള്ളാണ്. നന്നായിട്ട് നിറം വയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്, രക്തശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്നതാണ്, ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ്. ആർത്തവ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. മഞ്ചിഷ്ട കഷായം വെച്ച് കുടിക്കാറുണ്ട്. അങ്ങനെ പിന്നെ അതുപോലെ നമ്മുടെ കിഡ്നി സ്റ്റോൺ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്, ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്, ഒരു മെഡിസിനാണ് മഞ്ചിഷ്ട. ഒരു ടേബിൾ സ്പൂൺ മഞ്ചിഷ്ട എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ മുൾട്ടാണി മിട്ടിയാണ്. അത് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു അര ടേബിൾ സ്പൂൺ എടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ മുൾട്ടാണി മിട്ടി എടുത്തിട്ടുണ്ട്. മുൾട്ടാണി മിട്ടിയും നമുക്ക് സെയിലുള്ളതാണ് കേട്ടോ. എൻ്റെ കണ്ടെയ്നർ നിങ്ങൾ നോക്കണ്ട, ഞാൻ കുഞ്ഞു കുഞ്ഞു കണ്ടെയ്നറിലാക്കിയിട്ടാണ് എപ്പോഴും വയ്ക്കാറുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു അര ടേബിൾ സ്പൂൺ മുൾട്ടാണി മിട്ടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കോലരക്കിനെ കൊണ്ട് പറഞ്ഞ പോലെയാണ്, മഞ്ചിഷ്ട തന്നെ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ ആ ഒരു വേണ്ട റിസൾട്ട് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ കോലരക്കും അങ്ങനെ തന്നെയാണ്, കോലരക്ക് മാത്രമായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടാറില്ല. കോലരക്കും അവരെയും കൂടെ ചെയ്യുമ്പോഴാണ് നമുക്ക് വേണ്ട രീതിയിലുള്ള റിസൾട്ട് കിട്ടുന്നത്. അതുപോലെ മഞ്ചിഷ്ടയുടെ കൂടെ നമ്മൾ ചന്ദനം, രക്തചന്ദനം ചേർത്ത് ഉപയോഗിക്കുന്നത് നല്ലതാണ്. സാധാരണ നമ്മുടെ നാടൻ ചന്ദനം ഉണ്ടല്ലോ, ശുദ്ധമായിട്ടുള്ള ചന്ദനം, അത് ചേർത്ത് ഉപയോഗിക്കുന്നത് നല്ലതാണ്. മുൾട്ടാണി മിട്ടി ചേർത്ത് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ ചന്ദനം എടുത്തിട്ടുണ്ട്, ചന്ദനത്തിൻ്റെ പൊടി കേട്ടോ. ചന്ദനമായിട്ട് ഇപ്പോൾ കിട്ടാനില്ല, ഞാൻ കുറേ സ്ഥലത്ത് അന്വേഷിച്ചായിരുന്നു, കിട്ടാനില്ല. ചന്ദനം ഒക്കെ ഇപ്പോൾ വയ്ക്കുന്നത് ഭയങ്കര കുറ്റകരമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് അര ടേബിൾ സ്പൂൺ ചന്ദനത്തിൻ്റെ പൊടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ അളവ് എടുത്തിരിക്കുന്നത് മഞ്ചിഷ്ടയാണ് കേട്ടോ. അതിൻ്റെ പകുതി അളവിലാണ് നമ്മൾ ചന്ദനവും മുൾട്ടാണി മിട്ടിയും കൂടെ എടുത്തിരിക്കുന്നത്. ഇനി ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് നമ്മുടെ ഒരു ഓടിൻ്റെ കളറാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മഞ്ചിഷ്ടയൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് അറിയാവുന്ന കടകളിൽ നിന്ന് മാത്രം മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാര്യം പലതരത്തിലുള്ള വേരുകൾ കളറ് മുക്കിയിട്ട് മഞ്ചിഷ്ട എന്നുള്ള പേരിലൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് പറ്റിക്കപ്പെടാറുണ്ട് പലരും. എന്നിട്ട് അത് പാക്ക് അപ്ലൈ ചെയ്തിട്ട് കളറ് കിട്ടിയില്ല, നിറം വെച്ചില്ല എന്നൊക്കെ പറഞ്ഞ് പരാതി പറയാറുണ്ട് പലരും. കാര്യം ഒറിജിനൽ നോക്കി വാങ്ങുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മുടെ ആയുർവേദിക് കാര്യങ്ങൾ എപ്പോഴും അങ്ങനെയാണ്, നമുക്ക് എപ്പോഴും പറ്റിക്കപ്പെട്ടേക്കാം. ഇപ്പം നമ്മുടെ നീലമരിയുടെ കാര്യം പറഞ്ഞതുപോലെ, നീലമരി അതുപോലെ തന്നെയാണ്, ഒറിജിനൽ കിട്ടാനായിട്ട് വലിയ പാടാണ്. നീലമരി, കോലരക്ക്, മഞ്ചിഷ്ട,
ഇരട്ടി മധുരം. ഇതൊക്കെ ഒറിജിനൽ കിട്ടാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് നമുക്ക് ഒന്നാമത് നമുക്ക് അറിയാവുന്ന ഒരു കടയിൽ നിന്ന് പറഞ്ഞേൽപ്പിച്ച് കാലങ്ങളായിട്ട് വിശ്വാസമുള്ള ആളുകളിൽ നിന്ന് വാങ്ങിക്കണം, അല്ലെങ്കിൽ നമുക്ക് പറ്റിക്കപ്പെട്ടേക്കാം. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇതേ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിന് റോസ് വാട്ടർ ആണ്. അതിന് മുന്നേ ഞാൻ കുറച്ച് തേൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ തേന് അലർജി ഉള്ളവർക്ക് തേൻ സ്കിപ്പ് ചെയ്യാം. തേൻ ഉണ്ടെങ്കിൽ നമ്മുടെ പാടുകളൊക്കെ മാറാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് തേൻ എടുക്കുന്നത് കേട്ടോ. സ്കിൻ നല്ല സോഫ്റ്റ് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് തേൻ. അതുകൊണ്ട് ഞാൻ ഒരു അര ടേബിൾ സ്പൂൺ തേൻ എടുത്തിട്ടുണ്ട്. ഒത്തിരി ഒന്നും എടുത്തിട്ടില്ല, അര ടേബിൾ സ്പൂൺ. ഇത് ഡാബറിൻ്റെ തേനാണ്. നിങ്ങൾക്ക് നല്ല ചെറുതേനൊക്കെ വാങ്ങിക്കാൻ കിട്ടുമെങ്കിൽ അതെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ആവശ്യത്തിന് റോസ് വാട്ടർ ആണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാലിലോ തൈരിലോ മിക്സ് ചെയ്യുക. അതല്ല നിങ്ങൾക്ക് ഓയിലി സ്കിൻ ആണെങ്കിൽ നിങ്ങൾ ഇതുപോലെ തേനും റോസ് വാട്ടറും മിക്സ് ചെയ്യുക കേട്ടോ. ആവശ്യത്തിന് ഇത് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള അത്രയും റോസ് വാട്ടർ ഉപയോഗിച്ചാണ്. ഇത്തവണ ഞാൻ പാലൊന്നും എടുത്തിട്ടില്ല കേട്ടോ. എല്ലാ തവണയും പാലെടുക്കുമ്പോൾ എനിക്കിഷ്ടമാണ് പാൽ അപ്ലൈ ചെയ്യുന്നത്. പാല് നല്ലൊരു ക്ലെൻസർ ആണ്, അതുപോലെ നല്ലൊരു സ്കിൻ വൈറ്റണിങ് ഏജൻ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ പാലെടുക്കുന്നത്. പക്ഷെ പലർക്കും പാല് പറ്റാറില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇത്തവണ റോസ് വാട്ടറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഫേസ് പാക്കിൻ്റെ പരുവത്തിൽ എത്തുന്നത് വരെ ആവശ്യത്തിന് റോസ് വാട്ടർ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ മിക്സ് ചെയ്യുന്ന ഭാഗം ഒന്ന് സ്കിപ്പ് ചെയ്യുന്നുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾ പറയും ലാഗ് ചെയ്തു എന്ന് പറയും കേട്ടോ. അപ്പൊ അതേ കറക്റ്റ് ടെക്സ്ചറിലായിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്ലൈ ചെയ്യാം കണ്ടോ. നല്ലൊരു റെഡ് കളറ്, ഒരു റെഡ് ബ്രൗണ്, ഒരു നനഞ്ഞ മണ്ണിന്റെ കളർ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ചെമ്മണ്ണിന്റെ കളർ എന്നൊക്കെ പറയില്ലേ. അപ്പൊ നിങ്ങൾ കണ്ടല്ലോ എങ്ങനെയാണ് റെഡി ആക്കുന്നത് എന്നുള്ളത്. എന്തായാലും ഒരു മിസലാർ വാട്ടർ യൂസ് ചെയ്തിട്ട്, ഇത് മേബലിന്റെ ആണ് കേട്ടോ. ഞാൻ കണ്ണിനടിയിലുള്ള കൺമഷിയുടെ കുറച്ച് പാടുകൾ, അത് എത്ര തുടച്ചാലും പോവില്ല. ഒന്നുകിൽ നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിച്ച് തുടച്ച് കളയണം, അല്ലെങ്കിൽ ഇതുപോലുള്ള ഏതെങ്കിലും മിസലാർ വാട്ടർ യൂസ് ചെയ്തിട്ട് നമ്മൾ തുടച്ച് കളയണം കണ്ടോ. ആ കൺമഷി അങ്ങനെ ഇരിക്കും. അത് വാട്ടർ പ്രൂഫ് അല്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്തൊക്കെ ചെയ്താലും അത് പോവില്ല. അപ്പൊ ഇതുപോലുള്ള ഏതെങ്കിലും മിസലാർ വാട്ടർ, അല്ലെങ്കിൽ ഞാൻ വെളിച്ചെണ്ണ, ശുദ്ധമായിട്ടുള്ള നമ്മുടെ വെളിച്ചെണ്ണ വെച്ചിട്ട് അങ്ങ് തുടച്ച് കളഞ്ഞാൽ മതി. ഫേസ് വാഷ് ചെയ്താലും ഈ കൺമഷി അങ്ങനെ ഇരിക്കും. എനിക്കാണെങ്കിൽ കൺമഷി ഇടുന്നത് വലിയ ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ടാണ്. ഇതുകൊണ്ട് തന്നെ നമുക്ക് ഫേസും ക്ലീൻ ചെയ്യാം കേട്ടോ. നമ്മുടെ ഫേസിലുണ്ടാവുന്ന അഴുക്കുകളും കാര്യങ്ങളും എല്ലാം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഫേസും നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഞാൻ ഓൾറെഡി ഞാൻ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതാണ്, എന്നിരുന്നാലും ജസ്റ്റ് ഒന്ന് തുടച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അതെ കംപ്ലീറ്റ് ആയിട്ട് തുടച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കൊരു ടിഷ്യൂ പേപ്പർ മറ്റു വെച്ച് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ ഈ ഒരു കോട്ടൺ തന്നെ വെച്ച് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നന്നായിട്ട് ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. ഇപ്പൊ അതെ അഴുക്കൊക്കെ കംപ്ലീറ്റ് പോയി. ഇനി നമുക്ക് ഈ പാക്ക് ഇടാം. അപ്പൊ നിങ്ങൾ കണ്ടില്ലേ പാക്ക് എങ്ങനെയാണ് റെഡി ആക്കുന്നതെന്നുള്ള, വളരെ എളുപ്പമാണ് കേട്ടോ. നമുക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പാക്കാണിത്. അപ്പൊ ഞാൻ ബ്രഷ് വെച്ച് ചെയ്യാം. അപ്പൊ ഞാൻ ഇന്ന് കൈ വെച്ചാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഉണങ്ങുമ്പോഴാണ് കേട്ടോ കഴുകി കളയേണ്ടത്. ഇനിയിപ്പോൾ കുറേ പേര് ചോദിക്കും ഇത് എത്ര സമയം വെക്കണം എന്ന്. അതുകൊണ്ടാണ് പറയുന്നത്. സ്കിപ്പ് ചെയ്ത് കാണുന്നതുകൊണ്ടാണ് ഈ ഡ്യൂറേഷനൊക്കെ അറിയാതെ പോകുന്നത്. നമ്മൾ അപ്ലൈ ചെയ്യുക, അതിനുശേഷം നമ്മൾ ഉണങ്ങുമ്പോൾ ആണ് കഴുകി കളയേണ്ടത്. ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് വേണമെങ്കിൽ ഒരു സെക്കൻഡ് കോട്ട് കൂടെ ഇടാം. ഒത്തിരി പാടുകളൊക്കെ ഉള്ളവരാണെങ്കിൽ ഫേസിൽ, അതുപോലെ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്യുക ആദ്യം ഇത് വെച്ചിട്ട്, എന്നിട്ട് ഒരു സെക്കൻഡ് കോട്ടായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ആ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും കേട്ടോ. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നല്ല വെയിലത്തൊക്കെ ആയിരുന്നു നമ്മുടെ ഈ ഓരോരോ കാര്യങ്ങൾക്കായി ഓടി നടന്ന് ഇച്ചിരി വെയിലൊക്കെ നന്നായിട്ട് കൊണ്ട് കണ്ടോ. എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ വാച്ച് കിട്ടിയ ആ ഒരു ഭാഗത്ത് വേറൊരു കളറാണ്, നന്നായിട്ട് പിഗ്മെൻറ്റഡ് ആണ്. ഞാൻ നന്നായിട്ട് വെയിലടിച്ച് സൺ ടാൻ ആണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ദിവസം കൈയുടെ കൂടെ ചെയ്യാം കേട്ടോ. എന്തായാലും എനിക്ക് അത് ചെയ്യണം. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കൂടെ കാണിക്കാം. നമ്മൾ പിന്നെ എല്ലാ തവണയും പറയുന്നത് പോലെ തന്നെ എന്ത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോഴും നെക്കിലും കൂടി കഴുത്തിലും കൂടി ആയിട്ട് ചെയ്യുക. എന്നാലേ നമുക്ക് കഴുത്തിനും ഫേസിനും കൂടെ ഒരേ കളറിലായിട്ട് കിട്ടത്തുള്ളൂ, ഇല്ലെങ്കിൽ രണ്ടും രണ്ട് കളറിലായിട്ട് ഇരിക്കും. പിന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ടൊരു പേടി തോന്നുന്നുണ്ടെങ്കിലും, പക്ഷെ ഇതൊരു അടിപൊളി സാധനമാണ് കേട്ടോ. ഈ നമ്മുടെ മഞ്ചിഷ്ട പാക്ക് എന്ന് പറയുന്നത്, ഇത് നമ്മുടെ തന്നെ മഞ്ചിഷ്ടയാണ് നമ്മളിവിടെ തയ്യാറാക്കിയെടുക്കുന്ന, നമ്മുടെ തന്നെ മഞ്ചിഷ്ടയാണ്. ഇതിൻ്റെ ഇത് ആവശ്യമുള്ളവർക്ക് താഴെ നമ്പർ വെച്ചിട്ടുണ്ട്.
ഇത് മഞ്ചിഷ്ട മുൾട്ടാണി മെട്ടി ഇരട്ടി മധുരം ഇതിന്റെ എല്ലാ നമ്പർ കോലരക്ക് ഇതിന്റെ എല്ലാ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിപ്പുണ്ട്. അതിനകത്ത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടും കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ മഞ്ചിഷ്ടയുടെ സാഷി എന്ന് പറയുന്നത്, 100 ഗ്രാമിന്റെ സാഷിയാണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് താഴെ നമ്പറുണ്ട്. അപ്പൊ ഇവിടെ വില ചോദിക്കരുത്, പറയില്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. ഓക്കെ, ഇത് മാത്രമല്ല, ഇതിപ്പോ നീലമരിയുടെ എണ്ണയുടെ കാര്യമാണെങ്കിലും താഴെ നമ്പറുണ്ട്. എല്ലാത്തിനും ഈ താഴെ നമ്പറുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്. പിന്നെ ഞാൻ സ്റ്റോറീസിൽ ഇടാറുണ്ട്, കമ്മ്യൂണിറ്റി ചാബിൽ ഇടാറുണ്ട്, അങ്ങനെ കുറെ പേർക്ക് കിട്ടാറുണ്ട്. വേറൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നിങ്ങൾ റെസിപ്റ്റ് അയക്കുമ്പോൾ, പേയ്മെന്റ് ചെയ്ത് റെസിപ്റ്റ് അയക്കുമ്പോൾ പ്രോപ്പർ ആയിട്ടുള്ള റെസിപ്റ്റ് തന്നെ അയക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസം വലിയൊരു ഇഷ്യൂ നടന്നിട്ടുണ്ട് ഇവിടെ. ഒരു ലേഡി ഒരു നമ്മുടെ എണ്ണയുടെ എണ്ണയ്ക്ക് വേണ്ടി ബുക്ക് ചെയ്തതാണ്, പകുതി പേയ്മെന്റ് ആണ് ചെയ്തത്. പകുതി പേയ്മെന്റ് ചെയ്തിട്ട് നമ്മൾ ഇത്രയല്ല എന്ന് പറഞ്ഞ സമയത്ത് അവരിട്ടിരിക്കണാണ്, ജസ്റ്റ് ഒരു പെയ്ഡ് നോട്ടിഫിക്കേഷൻ ആണ്. പെയ്ഡ് നോട്ടിഫിക്കേഷൻ ഇടരുത്. ഒരു കാരണവശാലും നിങ്ങൾ പ്രോപ്പർ ആയിട്ടുള്ള റെസിപ്റ്റ് തന്നെ അയക്കുക, ഗൂഗിൾ പേയുടെ കറക്റ്റ് റെസിപ്റ്റ് തന്നെ അയക്കുക കേട്ടോ. കറക്റ്റ് റെസിപ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പേ ചെയ്ത് കഴിഞ്ഞിട്ട്, ഇപ്പം നിങ്ങൾ പേയ്മെന്റ് ചെയ്തു, പേ ചെയ്ത് കഴിയുമ്പോൾ പെയ്ഡ് എന്ന് വരും. ആ പെയ്ഡ് എന്ന് വരുമ്പോൾ ആ എമൗണ്ടിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റെസിപ്റ്റ് കിട്ടും. അതാണ് ഗൂഗിൾ പേയുടെ റെസിപ്റ്റ് എന്ന് പറയുന്നത്. അതാവുമ്പോൾ നമുക്ക് ചെക്ക് ചെയ്യാനും വെരിഫൈ ചെയ്യാനും വളരെ എളുപ്പമാണ്. അത് തന്നെ അയച്ചു കൊടുക്കണം. അത് എടുക്കാൻ അറിയില്ലെങ്കിൽ നമ്മുടെ സ്റ്റാഫ് നിങ്ങളെ അസിസ്റ്റ് ചെയ്യും. പക്ഷെ അത് നമ്മൾ മോഡൽ വരെ അയച്ച് കൊടുത്തിട്ടും, ഈ ലേഡിക്ക് നമ്മൾ മോഡൽ വരെ അയച്ചു കൊടുത്തിട്ടും അവർ വേറെ ആരെ കൊണ്ടോ പേയ്മെന്റ് ചെയ്യിച്ചാണ്, അവരത് തരാൻ വില്ലിംഗ് അല്ല. അവർ നമ്മളെ ഇങ്ങനെ ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ അക്കൗണ്ടിൽ ചെക്ക് ചെയ്യൂ, നിങ്ങളുടെ അക്കൗണ്ടിൽ ചെക്ക് ചെയ്യൂ എന്നുള്ളത്. നമ്മുടെ അക്കൗണ്ടിൽ ചെക്ക് ചെയ്യുക എന്നുള്ള ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. കാര്യം നമുക്കൊരു ദിവസം 5000 മുകളിൽ ഓർഡറാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അതിനകത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ എങ്ങനെ ഇത് തിരഞ്ഞെടുക്കും. അതും ഇവർ ആദ്യം ഒരു കുറച്ച് പേയ്മെൻറ് ഇട്ടു, പിന്നെ കുറേ സമയം 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് ബാക്കി കുറച്ച് പേയ്മെൻറ് ഇട്ടു. അത് നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ആരും ബുദ്ധിമുട്ടിക്കാതിരിക്കുക. റെസിപ്റ്റ് പ്രോപ്പറായിട്ട് അയക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാതിരിക്കുക. ഓക്കെ, ഇപ്പോൾ ഇതാ ഞാൻ പാക്ക് ഇട്ടിട്ടുണ്ട്. വേറൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഉണങ്ങുന്നതിന് മുമ്പാണ് കേട്ടോ സംസാരിക്കുന്നത്. ഈ മഞ്ചിഷ്ടയുടെ ഫേസ് പാക്ക് നമ്മുടെ സ്കിന്നിനും ഹെൽത്തിനൊക്കെ വളരെ നല്ലതാണ്, ശരി തന്നെ. പക്ഷെ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പേ എന്തെങ്കിലും അലർജിയോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് അറിയാനായിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യണം. അതിനുശേഷം മാത്രമേ നിങ്ങളിത് അപ്ലൈ ചെയ്യാവുള്ളൂ. അതായത് നിങ്ങൾ ജസ്റ്റ് ഇത് നമ്മുടെ ചെവിയുടെ പുറകിലോ അല്ലെങ്കിൽ കഴുത്തിന്റെ ഭാഗങ്ങളിലോ ആയിട്ട് കയ്യിൽ ചെയ്യരുത്. കൈയും നമ്മുടെ ഫേസും തമ്മിൽ എന്തോരം വ്യത്യാസമുണ്ട് സ്കിന്ന് തമ്മിൽ. അപ്പൊ എന്തായാലും നിങ്ങൾ കഴുത്തിന് ചെവിയുടെ പുറകിലോ ഈ കഴുത്തിന്റെ ഏരിയയിലോ ആയിട്ട് കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ചൊറിച്ചിലില്ല, തടിച്ചു പൊങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്യൂട്ടബിൾ ആണ് അപ്ലൈ ചെയ്യാമെന്നാണ്. അതുപോലെ നിങ്ങൾക്ക് നീറ്റലോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാം. അല്ലാതെ ഈ പറഞ്ഞ കൂട്ട് നിങ്ങൾക്ക് ചെറുതായിട്ട് ചൊറിച്ചിലുണ്ട്, ചെറിയ നീറ്റല് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്, ചെറിയ രീതിയിൽ തടിച്ചു പൊങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യരുത്. അത് നിങ്ങൾക്ക് സ്യൂട്ടബിൾ അല്ല എന്നാണ് അതിന്റെ അർത്ഥം. അത് നിങ്ങൾക്ക് അലർജിക്കാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചെയ്യരുത്. എല്ലാ പാക്കും കേട്ടോ, മഞ്ചിഷ്ടാന്നല്ല, എല്ലാ പാക്കും ഫേസിലിടുന്ന നിങ്ങൾ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. പാച്ച് ടെസ്റ്റ് എന്നാണ് അതിന് പറയുന്നത്. അതിനുശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്താൽ മതി. ഇത് നമുക്ക് ടീനേജ് മുതലുള്ള ഏത് പ്രായക്കാർക്കും ചെയ്തു കൊടുക്കാം. ടീനേജേഴ്സിനാണ് ഏറ്റവും കൂടുതൽ മുഖത്ത് പാടുകൾ വരുന്നത്, മുഖക്കുരു പാടുകൾ. പിന്നെ അതുപോലെ സ്കൂളിലൊക്കെ പോകുന്ന പിള്ളേരായതുകൊണ്ട് തന്നെ സൺ ടാന്, വെയിലേറ്റ പാടുകളൊക്കെ ഏറ്റവും കൂടുതൽ വരുന്നത് ടീനേജേഴ്സിനാണ്. അപ്പൊ ടീനേജ് മുതലുള്ള പ്രായക്കാർക്ക്, ഏത് പ്രായക്കാർക്കും ചെയ്യാം. മുഖത്ത് കറുത്ത പാടുകളുള്ളവർക്കും കരിമംഗല്യം പാടുകളുള്ളവർക്കും ഒക്കെ ധൈര്യമായിട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാനിത് ഉണങ്ങുന്നവരെ വെയിറ്റ് ചെയ്യട്ടെ, ഉണങ്ങിയതിന് ശേഷം നിങ്ങളെ കഴുകിയിട്ട് കാണിക്കാം. നന്നായിട്ട് നിറം വയ്ക്കും കേട്ടോ, വളരെ എളുപ്പത്തിന് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിന്റെ കളറൊന്നും പിടിച്ചൊന്നിരിക്കത്തില്ല ഫേസിൽ. കുറേ പേർക്ക് അങ്ങനത്തെ സംശയമൊക്കെ ഉണ്ട്, ഇത് കളർ പിടിക്കുമോ എന്നൊക്കെ. കോലരത്തി കളർ പിടിക്കുമോ, മഞ്ചിഷ്ട കളർ പിടിക്കുമോ, ഒരിക്കലും കളർ പിടിക്കില്ല. ഇത് നന്നായിട്ട് നിറം വയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന പാക്കുകളാണ് ഇതൊക്കെ തന്നെയും. അപ്പം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയത്, ഇപ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും മഞ്ചിഷ്ട തന്നെ പറ്റണമെന്നില്ല. ചിലർക്ക് കോലരക്കായിരിക്കും ചെയ്യാൻ പറ്റുന്നത്, ചിലർക്ക് ഇരട്ടിമധുരമായിരിക്കും, ചിലർക്ക് മഞ്ചിഷ്ടയായിരിക്കും. ഓരോ ആളുകൾക്കും ഓരോ രീതിയിലുള്ള പാക്കുകളാണ് യൂസ്ഫുൾ ആയിട്ടുള്ളത്, മാച്ച് ആയിട്ടുള്ളത്. അപ്പം അത് നോക്കിയിട്ട് അത് ചെയ്യുക. അപ്പോ അതെ, ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ വൈപ്പ് ചെയ്ത് എന്താണെന്നറിയോ, നിങ്ങളെ കാണിക്കാനായിട്ടാണ് നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് മനസ്സിലാവേണ്ടത്. ഞാനിപ്പോൾ പിന്നെ കഴുകിക്കൊണ്ട് വന്നാലും ചിലപ്പം നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. ഞാനിപ്പോൾ ഇത് ക്ലിയർ ആയിട്ട് നമുക്ക് ഇവിടെ നിന്ന് കഴുകാൻ പറ്റില്ല. എന്നിരുന്നാലും ഞാൻ ഒന്നുകൂടെ ഒന്ന് വാഷ് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ കണ്ണിനടിയിലൊക്കെ ചെറുതായിട്ടുണ്ട്, ഇങ്ങനെ ചെറിയ കുഞ്ഞു തരികൾ പോലെയുണ്ട്. ഫൈനായിട്ടാണ് പൊടിച്ചിരിക്കുന്ന ചെറിയ തരികൾ, അത് നമുക്ക് സ്ക്രബ് ചെയ്യാനൊക്കെ ഈസി ആയിട്ട് പറ്റും.
നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ചെറിയ പൊടികൾ അവിടെ ഇവിടേക്ക് ഇരിപ്പുണ്ട്. ഞാൻ ഒന്നുകൂടി ഒന്ന് വാഷ് ചെയ്തിട്ട് വരണം. ഞാൻ ഫേസ് ഒന്നുകൂടി ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. വാഷ് ചെയ്ത് എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ തരികള് പൊടികളൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ട് ഫൈനായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ടൊന്ന് ഫേസ് വാഷ് ചെയ്തു. പടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് ഫേസൊക്കെ വാഷ് ചെയ്തതിന് ശേഷം ഏതെങ്കിലും മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. പക്ഷെ ഞാൻ ചെയ്യുന്നില്ല. കാര്യം ഞാൻ ഇതിനകത്ത് കുറച്ച് തേൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് എക്സ്ട്രാ ഒന്നും ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. അടിപൊളിയാണ് ഈ ഒരു ഫേസ് പാക്ക് എന്ന് പറയുന്നത്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ആകെ നമുക്ക് ചെയ്യാനുള്ളത് നമുക്കറിയാവുന്ന വിശ്വാസമുള്ള ഒരു കടയിൽ നിന്ന് നേരിട്ട് വാങ്ങിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഓൺലൈനിൽ വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചതിക്കപ്പെട്ടേക്കാം. ഈ മഞ്ചിഷ്ട എന്നുള്ള പേരിൽ കളറ് മുക്കിയ വേരുകളൊക്കെ മാർക്കറ്റിൽ കിട്ടാറുണ്ട്. പക്ഷെ അത് മഞ്ചിഷ്ട ആവണമെന്നില്ല. അതാണ് ഇത് തിരിച്ചറിയാനായിട്ട് കാലങ്ങളായിട്ട് അറിയാവുന്നവർക്ക് മാത്രമേ ഇത് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. അല്ലാത്തവർക്ക് ഇപ്പോൾ നമ്മൾ ഓടിച്ചെന്നൊരു മഞ്ചിഷ്ട എന്ന് പറയുമ്പോൾ നമുക്കറിയില്ല എന്താണ് ഈ മഞ്ചിഷ്ട എന്നുള്ളത്. അപ്പോൾ ഏറ്റവും നമ്മൾ അറിയാവുന്ന കടയിൽ നിന്ന് വാങ്ങിക്കുക. നമുക്ക് വിശ്വാസമുള്ളൊരു അങ്ങാടി മരുന്ന് കടയിൽ നിന്ന് പച്ച മരുന്ന് കടയിൽ നിന്ന് വാങ്ങി നമ്മൾ പൊടിക്കുന്നതാണ് നല്ലത്. ഇത് പൊടിക്കാനായിട്ട് ഇച്ചിരി പണിയാണ്. പൊടിഞ്ഞു കിട്ടാനായിട്ട് വേരാണ് ഒരു മരത്തിൻ്റെ. ഇത് ഈ മഞ്ചിഷ്ട ഒരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാം ഉപയോഗിക്കാറുണ്ട് മെഡിസിനായിട്ട്. ഇലയും തണ്ടും വേരും എല്ലാം ഉപയോഗിക്കാറുണ്ടെങ്കിലും ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഇതിൻ്റെ വേര് തന്നെയാണ്. ഇതിൻ്റെ വേരാണ് നമ്മൾ ഈ ഉണക്കി പൊടിച്ച് പാക്കായിട്ടും നമ്മൾ കുറുക്കി കഷായമായിട്ടും അകത്തോട്ടൊക്കെ കഴിക്കുന്നത്. രക്തശുദ്ധീകരണത്തിനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ആർത്തവ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക്, കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക്, കിഡ്നി സ്റ്റോൺ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് ചെയ്യാം. സൈഡ് എഫക്ട്സ് പൊതുവേ കുറവാണ് എങ്കിലും നിങ്ങൾ പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ട്രൈ ചെയ്താൽ മതി. തീർച്ചയായിട്ടും എല്ലാവരും തന്നെ ട്രൈ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ള കാര്യം. അത്രയും അടിപൊളി ഒരു പാക്കാണ്. എല്ലാ ദിവസവും ചെയ്യാവുന്നതാണ്. ഡ്രൈ സ്കിൻ ഉള്ളവർ പാലിലും തൈരിലും മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓയിലി സ്കിൻ ഉള്ളവർ റോസ് വാട്ടർ അല്ലെങ്കിൽ തേനയിൽ നിന്ന് ഞാൻ ചെയ്ത പോലെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത്രയേ ഉള്ളൂ കാര്യം. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നന്നായിട്ട് ഫേസ് നിറം വയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഫേസ് കണ്ടാൽ തന്നെ അറിയാം ഞാൻ കുറച്ച് ദിവസമായിട്ട് വെയിലൊക്കെ കൊണ്ട് കരുവാഴിച്ചിരിക്കുകയാണ്. കയ്യിലൊക്കെ പാടുണ്ട്. അപ്പോൾ ഇനി അടുത്ത് കൈയുടെ ഒന്ന് ശരിയാക്കി എടുക്കണം. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കും. നമുക്ക് വീണ്ടും അടുത്തൊരു കിഡ്ലങ്കിടുക്കാച്ചി വീഡിയോ ആയി കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ. ബൈ.